ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ അപ്രന്റീസ് തസ്തികയിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെന്റും കാര്യങ്ങളൊക്കെ വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ ഫൈനലായിട്ടുള്ളൊരു അപ്ഡേറ്റും കൂടി ഉണ്ട്. അതായത് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇതിന് എക്സാമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ സെലക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ വിവരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങൾ പരമാവധി യോഗ്യതയുള്ള സുഹൃത്തുക്കൾ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ അപേക്ഷിക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു വന്നതുപോലെ തന്നെ ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ റെയിൽവേ റിക്രൂട്ട്മെന്റ് മുൻപ് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നോർത്ത് ഈസ്റ്റ് റെയിൽവേന്റെ കീഴിലായിരുന്നു ഈ ഒരു വിജ്ഞാപനം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്രന്റീസ് ട്രെയിനിങ് തസ്തികയിലേക്കായിരുന്നു ഈ റിക്രൂട്ട്മെന്റ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. താൽക്കാലികമായിട്ടാണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, സ്ഥിര നിയമനമല്ല. ഏകദേശം ഇതിൻ്റെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഡേറ്റ് നോക്കുകയാണെങ്കിൽ 3/7/2023 മുതലാണ് ഓൺലൈനായിട്ടുള്ള അപേക്ഷകൾ തുടങ്ങിയിട്ടുള്ളത്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് 2/8/2023 വരെ, അതായത് ഓഗസ്റ്റ് മാസം 2-ാം തീയതി വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതിന് മുൻപായിട്ട് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇനി വേക്കൻസി ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഏതൊക്കെ യൂണിറ്റ് ഏതൊക്കെ വർക്ക്ഷോപ്പിലാണ് വേക്കൻസി വന്നിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മെക്കാനിക്കൽ വർക്ക്ഷോപ്പ് അവിടെ വന്നിട്ടുണ്ട്, ഏകദേശം 411 വേക്കൻസിയാണ്. സിഗ്നൽ വർക്ക്ഷോപ്പിൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്രിഡ്ജ് വർക്ക്ഷോപ്പിൽ വന്നിട്ടുണ്ട്, മെക്കാനിക്കൽ വർക്ക്ഷോപ്പ് ഇസ്താൻ നഗറിൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഡീസൽ ഷെഡിൽ വന്നിട്ടുണ്ട്, പിന്നെ കാരേജ് ആൻഡ് വേഗണിൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ കാരേജ് ആൻഡ് വേഗൺ ലക്നൌവിലേക്ക് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഡീസൽ ഷെഡ് ഗോദയിലേക്ക് വന്നിട്ടുണ്ട്, പിന്നെ കാരേജ് ആൻഡ് വേഗൺ വാരണാസിയിലേക്കും വന്നിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ 1104 വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓരോരോ ട്രേഡും കാണാൻ സാധിക്കുന്നതാണ്. ഓരോരോ വർക്ക്ഷോപ്പിലും യൂണിറ്റിലും വന്നിട്ടുള്ള ട്രേഡുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 1 വർഷമാണ് ഇതിൻ്റെ പീരീഡ് എന്ന് പറഞ്ഞിട്ടുള്ളത്. 1 വർഷമാണ് ഇതിൻ്റെ ട്രെയിനിങ് പീരീഡ് എന്ന് പറയുന്നത്. സോ ഇതിന് അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു 1 ഇയർ കഴിഞ്ഞ് ഇതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ലഭിക്കും. അതിന് അത്യാവശ്യം വാല്യൂ ഉള്ളതാണ്. മറ്റുള്ള തസ്തികക്കെല്ലാം നിങ്ങൾക്ക് ഇതും വെച്ച് അപേക്ഷിക്കാനും സാധിക്കുന്നതാണ്. സോ നമുക്ക് ഓരോന്നായിട്ട് ചെക്ക് ചെയ്യാം. മെക്കാനിക്കൽ വർക്ക്ഷോപ്പിലേക്ക് വന്നത് കാണാൻ സാധിക്കുന്നതാണ്. ഫിറ്റർ വന്നിട്ടുണ്ട്, വെൽഡർ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഇലക്ട്രീഷ്യൻ, കാർപ്പൻറ്റർ, പെയിന്റർ, മെഷീനിസ്റ്റ് എന്നീ തസ്തികകളാണ് വന്നിട്ടുള്ളത്. അതായത് എന്നീ പോസ്റ്റുകളാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ സിഗ്നൽ വർക്ക്ഷോപ്പിലേക്ക് ഫിറ്റർ, അതുപോലെ തന്നെ മെഷീനിസ്റ്റ്, വെൽഡർ, കാർപ്പൻറ്റർ, ടർണർ ഈ തസ്തികകൾ വന്നിട്ടുണ്ട്. ബ്രിഡ്ജ് വർക്ക്ഷോപ്പിലേക്ക് വന്നാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഫിറ്റർ, മെഷീനിസ്റ്റ്, വെൽഡർ ഈ തസ്തികകൾ വന്നിട്ടുണ്ട്. ഈ ഒരു ട്രേഡുകളാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ മെക്കാനിക്കൽ വർക്ക്ഷോപ്പ് ഇസ്താൻ നഗറിലേക്കാണ് ഫിറ്റർ, വെൽഡർ, അതുപോലെ തന്നെ കാർപ്പൻറ്റർ, ഇലക്ട്രീഷ്യൻ, പെയിന്റർ വന്നിട്ടുണ്ട്. ഡീസൽ ഷെഡിലേക്ക് ഇലക്ട്രീഷ്യൻ, മെക്കാനിക് ഡീസൽ വന്നിട്ടുണ്ട്. കാരേജ് ആൻഡ് വേഗണിലേക്ക് ഫിറ്റർ ആണ് വന്നിട്ടുള്ളത്, അത് ഇസ്താൻ നഗറിലേക്കാണ്. അതുപോലെ തന്നെ മറ്റൊരു കാരേജ് ആൻഡ് വേഗൺ വന്നിട്ടുണ്ട്, അത് ലക്നൌവിലേക്കുള്ളതാണ്. അവിടെ ഫിറ്റർ, വെൽഡർ, കാർപ്പൻറ്റർ, ട്രിമ്മർ, അതുപോലെ തന്നെ മെഷീനിസ്റ്റ്, പിന്നെ പെയിന്റർ വന്നിട്ടുണ്ട്. പിന്നെ ഡീസൽ ഷെഡ് വന്നിട്ടുണ്ട്, ഗോദയിലേക്കാണ്. അവിടെ വെൽഡർ, അതുപോലെ തന്നെ ഇലക്ട്രീഷ്യൻ, പിന്നെ മെക്കാനിക് ഡീസൽ വന്നിട്ടുണ്ട്, ഫിറ്റർ വന്നിട്ടുണ്ട്. പിന്നെ അടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇവിടെ ഇതാണ് വാരണാസിയാണ് വേണ്ടത്. സോ അവിടെ നോട്ടിഫിക്കേഷനിൽ മെൻഷൻഡ് അല്ല, കാണാൻ സാധിക്കും. കാരേജ് ആൻഡ് വേഗൺ വാരണാസിയിലേക്കാണ് 75 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏറ്റവും ഡൗണിലായിട്ട് വരുമ്പോൾ 75 വേക്കൻസി റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് വാരണാസിയിലേക്കുള്ളതാണ്, കാരേജ് ആൻഡ് വേഗൺ ആണ്. അപ്പോൾ ഫിറ്റർ, വെൽഡർ, അതുപോലെ തന്നെ കാർപ്പൻറ്റർ, ട്രിമ്മർ, പിന്നെ പെയിന്റർ എന്നീ തസ്തികകളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആകെ മൊത്തം 1104 വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാം ട്രെയിനിങ് പീരീഡ് എന്ന് പറയുന്നത് 1 വർഷവും കൂടിയാണെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി ഇതിന് അപേക്ഷിക്കാനുള്ള പ്രായപരിധി നോക്കുകയാണെങ്കിൽ 15 വയസ്സ് മുതൽ 24 വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാം. പക്ഷേ SC ST ആകുമ്പോൾ 5 വർഷത്തെ റിലാക്സേഷൻ വീണ്ടും ലഭിക്കും, അതായത് 29 വയസ്സ് വരെയൊക്കെ അപേക്ഷിക്കാം. പിന്നെ OBC ആകുന്ന സമയത്ത് വീണ്ടും 3 വർഷത്തെ റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിന് അപേക്ഷിക്കേണ്ട യോഗ്യത, ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് അപേക്ഷിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് മിനിമം ഹൈസ്കൂൾ, അതായത് 10ാം ക്ലാസ് ഉണ്ടായിരിക്കണം 50% മാർക്കോട് കൂടി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഹൈസ്കൂൾ പാസ്സാണെങ്കിൽ, അതായത് 10ാം ക്ലാസ് മിനിമം 50% മാർക്കോട് കൂടി പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അതുപോലെ തന്നെ ITI നോട്ടിഫൈഡ് ട്രേഡിൽ നമ്മൾ ഇത്രയധികം ട്രേഡ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് ITI കൃത്യമായിട്ടുണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ 10ാം ക്ലാസ്സും ITIയുമാണ് ഇതിൻ്റെ യോഗ്യത എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഇത് നോക്കുകയാണെങ്കിൽ ഫീസ് നോക്കുകയാണെങ്കിൽ 100 രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്. SC ST അതുപോലെ തന്നെ വുമൺ കാൻഡിഡേറ്റ്സ് ഒന്നും ഫീസ് അടക്കേണ്ട ആവശ്യമില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അവർക്ക് സൗജന്യമായിട്ട് തന്നെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ സെലക്ഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ മെറിറ്റിൻ്റെ ബേസിലാണ്, നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ നടത്തുന്നത്. 10ാം ക്ലാസ് പ്ലസ് ITIൻ്റെ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ടായിരിക്കും നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ട്രെയിനിങ്ങിന് വേണ്ടി ക്ഷണിക്കാമെന്ന് ശ്രദ്ധിച്ചിരിക്കുക.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ്റെ മെത്തേഡായിട്ട് പറഞ്ഞിട്ടുള്ളത്. സോ ഇതിന് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. മാക്സിമം ഈ ഒരു യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 2/8/2023 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. സോ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിലാണെന്നും കൂടി ഉറപ്പുവരുത്തുക.